നിങ്ങളൊക്കെ അപ്പോൾ ജനിച്ചിട്ടുണ്ടാവുള്ളൂ ചിലപ്പോൾ. സോ വി ഐ സ്റ്റാർട്ടഡ് ഇൻ 1998 ആസ് എ ടി വി ആങ്കർ, ബട്ട് ഓൾസോ ഐ വാസ് വർക്കിംഗ് ഇൻ കേരളാസ് നമ്പർ വൺ ടെലിവിഷൻ ചാനൽ ദാറ്റ് ടൈം, ദ ഫസ്റ്റ് എവർ സാറ്റലൈറ്റ് ചാനൽ വിച്ച് ഇസ് ഏഷ്യാനെറ്റ്. ഐ വാസ് എ നമ്പർ ഫസ്റ്റ് എംപ്ലോയി ഫോർ ട്രിവാൻഡ്രം ഏഷ്യാനെറ്റ്. ആൻഡ് ഐ ഓൾസോ മൂവ്ഡ് ഓൺ. ആ സമയത്ത് ഐ വാസ് നെവർ വർക്കിംഗ് ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ. ഐ വാസ് റൈറ്റിംഗ് സ്ക്രിപ്റ്റ്സ് ഫോർ ദം. ഐ ഹാവ് എ വെരി സയൻസ് ബാക്ക്ഗ്രൗണ്ട്. ഐ ഡിഡ് മൈ എൻവയറമെന്റൽ സയൻസ്. അന്ന് കാലത്ത് എൻവയറമെന്റൽ സയൻസ് വാസ് ലൈക്ക് മച്ച് കവറ്റഡ്, ബട്ട് ജോലിയൊന്നും കിട്ടിയില്ല. സോ ബിക്കോസ് ഇറ്റ് വാസ് മച്ച് എഹെഡ് ഓഫ് ടൈം ഓൾസോ. സോ ഐ തിങ്ക് അവിടുന്നാണ് ഐ ഡിസൈഡ് ടു മൂവ് ഇൻ ടു ദിസ് ടെലിവിഷൻ പ്രൊഡക്ഷൻ, ബിക്കോസ് ഐ വോണ്ട് ഡു സംതിങ് ഇൻ ടു എ ന്യൂ വേൾഡ് വിച്ച് പീപ്പിൾ നെവർ ന്യൂ. സോ ദെൻ ദിസ് കെയിം ഇൻ ടു മൈ ലാപ്പ് ആൻഡ് ഓക്കെ ഫൈൻ, വൈ ഡോണ്ട് വി ടേക്ക് ഇറ്റ് അപ്പ്. അത്ര വലിയ കേമം ഇത് പറയാലേ, പക്ഷെ അന്ന് എനിക്ക് ക്യാമറ എന്താണ്, വാട്ട് ഇസ് ക്യാമറ, വാട്ട് ഇസ് ടെലിവിഷൻ, വാട്ട് ഇസ് പ്രോഗ്രാമിംഗ്, ഹൗ ഡസ് എ ക്യാമറ സംബഡി പ്രസൻസ് ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ, ഓൾ ദോസ് വിത്ത് ന്യൂ ടു മീ ആസ് വെൽ. അപ്പോൾ അങ്ങനെ ഐ സ്റ്റാർട്ടഡ് വർക്കിംഗ് ഇൻ ട്രിവാൻഡ്രം ഫോർ അറൌണ്ട് 2 years, and that time I never ever stepped in front of camera, and I was working helping people to talk in front of camera. I used to give the script, I used to give the data for all the stars, all these interviews being happened in front of me, the superstars Mohanlal, Mammootty, I used to be behind the camera and seeing how they're doing it. Ellam parney angane irikkumayirunnu. Then after 2-3 years, I think there was no learning for me. One of the reason I wanted to move out of Asianet was to just, I want to end, interesting is that I understood the medium, I'm not doing something about it, so I need to go ahead in the world. I decided to move and go into the next life, which is a central government job, Center for Development of Imaging Technology. There, it was a fantastic experience for me. Asianet gave me an idea about everything and how, but the 50 men and 2 women, I was one among them, okay? So, understood about the working culture, how to do programming. I'm going to learn a little bit. Then I knew that there was learning was stuck there, so I decided to move to the next job, which is a central government. Everybody said, oh, central government joli raji, you know, this is a fantastic thing. But for me it was not enough, because I was a research assistant there, and I used to do a very famous it's like Living on the Edge. The Doordarshan used to have a science program, and this for them they had a other similar thing for Doordarshan, which was produced by CEDET, and that was called Shastra Kaudugam. So it was basically on a doing something on science and everything. So I was a science student, I was an environmental science graduate, and I thought, okay fine, masters edutha this is the best way for me to start off something in my passion, which is science. Adu kaniyu, and then after 2 years, of course, I knew that entirely these years one common thing was me to have communication, okay, how to talk, how to ensure that when Asianet started also, there was how to brand the programs to the press. Ningale mara aalukalku innu pore paribadi ennu parayunnathu, it's very easy for to put a post, and the samayathe it has to go to different levels in the press to make sure that it has to go through a media release, press release ekka parayun saarangal. So adayirunnu ende aa samayathe, that was the learning. I didn't had any proper education in communication or learning, but then I knew that this was my area. To cut the long story short, I had my baby in 2002. Then I understood that I need to do something more on communication and media studies, and that is where I went abroad to do a short course on. So, and then I came back when my baby was around another vayasai irunnal ippo avan 17 vayasai. So I went ahead and I went abroad and I came back with the learning, and then I decided to join. So aa samayathana my television stint started, okay. I was helping somebody with a script, and that person had a problem that they had no anchor. Are you okay? Can you please do this, because you're so good in talking, why don't you do it? Anganeyana my television scenario started. I started doing a quiz show called Family Telequiz on Asianet itself. All my colleagues and friends only said, "Sheri anje de kaam nornu." I went and did it. But having said that, that opened my window on to communicate. Talking is the best choice, okay? Enganeyana samsaarikkunnathu, how do we make sure that how do you get in to know a person, how do you ensure that people listen to you, how do you ensure that you listen to them, all those things came in from a TV anchoring per se. My job was happening, TV was on a Saturday and Sunday, so these two mingled together and for make me a better communication professional. Then comes my job in communication, as a communication person. I started working in companies, which is a corporate company, so maybe the animation was the first
place I worked. I worked in an animation company for around that was animation was also very new. Ellarkum oru Donald Duck Mickey Mouse ne ariyumayirunnallo, but they don't know how an animation picture or animation thing was formed. And so I decided to work there. Specifically, I started working on communication as employee relations, employee communication, PR, all those things. Slowly, I developed more qualities in terms of communication expertise. And to cut the long story short, I have right now, I have around 20 years of experience in working in communication, corporate communication area, where I did my master's, but also after having my baby, when I went abroad and learned something more about communication in terms of, that helped me to equip myself as a communication professional. That is one story of my life. Then comes my television or even digital space. Right now, I'm doing something in YouTube. So it's all about communication, how to connect with the people, whether it is a science program, whether it is a women's program, whether it is a celebrity, whether it's a quiz show, whether it is something about anything to interactive, how to make sure that we bring in a more element of closeness. Evidently, you have to strike a chord within you. Otherwise, why should you listen to me? So that is the way my life started, and I became a corporate communication professional and a television anchor. So at this point, I'm doing something in. More thing I'm talking about is learning. Entire learning, നിങ്ങളെ കോളേജിൽ പഠിക്കുമ്പോൾ മാത്രമല്ല learning. The learning continues throughout your life. I recently studied with my son multiple things on a 12th standard subject. He took arts, about environmental science, sociology, history. That kind of thing I learned too. That was one thing to make him, go to the next level. So, I'm saying that learning is never locked down. But we're talking lockdown, lockdown, lockdown. We're talking learning is never a lockdown. There is nothing, asking you not to, because you guys are born with something which I never had when I was born. And that's why Google, right? You are so blessed with that. നിങ്ങൾക്ക് എവിടെ നിന്നും പഠിക്കണോ ഉടനെ ഗൂഗിൾ അടിച്ചു. ഒരു യൂണിവേഴ്സിറ്റി എനിക്കാണെങ്കിൽ എന്തായിരിക്കും എന്നറിയോ, ഐ ഹാഡ് ടു ഗോ ടു എ യൂണിവേഴ്സിറ്റി, ഐ നീഡ് ടു ഗെറ്റ് ഇൻ ടു എ കാർഡ് ആൻഡ് ഗോ ടു എ മെയിൽ സെക്ഷൻ, ഗോ ടു എ യൂണിവേഴ്സിറ്റീസ് വേർ ഐ ഷുഡ് ലുക്ക്. ഇപ്പൊ അങ്ങനെയാണോ, അടിച്ചാൽ വരില്ലേ പടപടപടാന്ന് മുമ്പിൽ എന്തെല്ലാം വേണം. സോ യു ഗൈസ് ആർ വെരി ലക്കി ഇൻ ടേംസ് ഓഫ് ഹാവിംഗ് എ ലേണിംഗ് എക്സ്പീരിയൻസ്, ഹാവിംഗ് എ ലേണിംഗ് അറ്റ്മോസ്ഫിയർ അറൌണ്ട് യു. ആൻഡ് I know that why, how excellent television anchoring or interviewers, same thing about learning, only understanding a person, understanding how to react and how to act accordingly, how to make sure that a person wants to listen to you. All these things are always, even though television le mathralla ningala joliyilum idokka thana ettum avashyala karyangalana. So I always thought that, learning has no limits. Make sure that you're seen and heard in an organization. You earn and demand respect, not the way you look or way you dress up, the way you say things. How do you ensure you say things? There are three things I always say. Learning always attributed to other things called reading, right? ഞാൻ പേപ്പർ വായിക്കാറുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കും, എന്റെ മകൻ നിങ്ങളെയൊക്കെ കുറച്ചു കൂടി പ്രായം കുറവുള്ളു, പക്ഷെ ഞാൻ ചോദിക്കും, മോനെ നീ എന്താണ് പേപ്പർ വായിച്ചത്? അവൻ ബാക്ക് സൈഡിൽ സിനിമ ഏതാ റിലീസ് ചെയ്യുന്നത് മാത്രമേ നോക്കുള്ളൂ. അപ്പൊ ഞാൻ പറയും, നോ ഇറ്റ്സ് നോട്ട് ലൈക്ക് ദാറ്റ്. യു നീഡ് ടു ബി അഷ്യൂർഡ് ദാറ്റ് when you, so his area is filmmaking, he is going to study filmmaking for BA. So fine, പക്ഷേ അതിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം, right? നാളെ നിങ്ങൾ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ നാളെ ഒരു ഇന്റർവ്യൂവിന് മുമ്പ് somebody ask you about machine learning, artificial intelligence, virtual reality, augmented reality, DevOps, agile, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ടെലിവിഷൻ ടെക്നോളജിക്കൽ ഡീറ്റെയിൽസ്. ഈ വക കാര്യങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പോയിന്റ് അറിയണം, ഒരു പ്രോജക്റ്റിനെ കുറിച്ച് അറിയണം. സോ ദാറ്റ് കൈൻഡ് ഓഫ് ഹെൽപ്പ് യു ഫോർ learning from digitally, learning from your perspectives, talking to the people that knows it. If you are in LinkedIn, ensure you're part of that group so that so many articles keep coming in. നിങ്ങളുടെ ഒന്നും ലൈഫിൽ ഇൻഫർമേഷൻ ഒരു അതിരുകളും ഇല്ല. ഇറ്റ് കംസ് ടു യു ഇൻ ലൈക്ക് മൾട്ടിപ്പിൾ ഫോംസ്, ഇൻ ആപ്സ്, ത്രൂ ലിങ്ക്ഡ് ഇൻ ആർട്ടിക്കിൾസ്, ത്രൂ മീഡിയ ആർട്ടിക്കിൾസ്, ത്രൂ പീപ്പിൾ ടോക്കിംഗ്, ത്രൂ പോഡ്കാസ്റ്റ്. സോ ദർ ഇസ് നോ എന്താ പറയുക restriction for you to learn anything in this company. And so many online surveys. I'm in lockdown. I have a data buying interest. So I want to understand about data visualization, because for me in a job, and I'm a communication professional, I'm sending an email out at certain number of time. Okay? And I'm working in a US-based investment bank. So when I go and send a mail, I want to know how many people read it. I don't know how many people are reading my emails, how many people are reacting to it, what is the effectiveness of my messaging.
So other night I wanted to, so I understood that through my technology people, I realized that there are certain time I need to send a mail. Like there is a time where people are very less occupied with their work, which is after lunch. It is like between 1:30 and 2:30. If I send my newsletter and my mail, around 79% of people read that news. Okay? ഇപ്പം ഞാൻ രാവിലെ 11 മണിക്കൊരു മെയിൽ അയച്ചാൽ അത് വായിക്കും, പക്ഷെ അതിന് ആക്ഷൻ ഉണ്ടാവില്ല. ദാറ്റ് വിൽ ഗോസ് അപ്പ് ബിക്കോസ് ദേ ഹാവ് ലോട്ട് ഓഫ് തിങ്സ് ടു ഡു ഇൻ ദ ലൈഫ്. സോ ഐ അണ്ടർസ്റ്റുഡ് ദ ഡേറ്റ, ദ പ്രസൻസ് ആൻഡ് ദ ബിഹേവിയറൽ പാറ്റേൺ ഓഫ് ഡേറ്റ ഫോർ ദ പീപ്പിൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ കൂടെ കൂടി നമ്മൾ പോകണം. സോ വെൻ ഈവൻ അതുകൊണ്ടാണ് ഞാൻ ഈ ലേണിങ്ങിനെ എപ്പോഴും സ്പേസിക്, ഇറ്റ് ഷുഡ് ബി എ കൾച്ചർ വിച്ച് ഇസ് ഇംബഡഡ് ഇൻ യു. നമ്മളൊരാൾ പഠിക്കൂ പഠിക്കൂ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ മുമ്പിൽ തന്നെ ഇറ്റ് സോ മെനി ഗുഡ് തിങ്സ് വിച്ച് ഇസ് ഹാപ്പൻ ഫോർ യു ടു ലേൺ അക്കോർഡിംഗ്ലി. So this is what I wanted to talk about, but I want to see any questions from you, because any question is a question. I'll definitely want to answer that question. So whoever is moderating can ask that question for me. I'll be able to answer you, because ipo njan oru 20 minute varthanam parnal chalappo ningalku bore adichu, ningal ningada whatsapp nokki kondirikkum. I'm sure about it. I know that. So nam namukku korchu kodi relationship undavanengil, if you want to ask a question, I'm very happy to you know, respond to you. Anything on my creative life, which is television anchoring and celebrity interviewing, or on a professional life, and how do you see the new generation coming up, any question I can answer. I mean, if I'm able to answer, yan illa arina alonnu alla, pakshe I will be able to answer. So let me know, is that the best way to go about it? Is that okay? So I guess it's better for an interactive. അപ്പൊ നമ്മളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള വൺ ഓഫ് ദി ബെസ്റ്റ് ഇന്റർവ്യൂവർ ആണ് മാം. അപ്പോ എല്ലാവർക്കും കിട്ടിയൊരു നല്ലൊരു ചാൻസ് ആണ് ഇന്റർവ്യൂ ചെയ്യാൻ, അങ്ങോട്ട് ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയൊരു നല്ലൊരു ചാൻസ് ആണ്. അപ്പൊ എല്ലാവർക്കും നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇടാം. ഐ വിൽ റീഡ് ഇറ്റ് ഔട്ട് ഹിയർ. ഓക്കെ, അപ്പൊ അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാണ്ട്, ബേസിക്കലി മാമിന്റെ ഒരു വലിയൊരു ഫാനാണ് ഞാൻ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോ നമ്മുടെ സ്ക്രീനിൽ എപ്പോ കാണുകയാണെന്നുണ്ടെങ്കിലും ഫുൾ എനർജി ഫുൾ ഓൺ ആയിട്ടാണ്. അപ്പൊ ഈവൻ ക്യൂസ് ഷോസ് ഒന്നും കാണാത്ത ഞാൻ പോലും ആ പരിസരത്ത് വന്നെങ്കിൽ ഇറ്റ്സ് ബിക്കോസ് ഓഫ് യുവർ പ്രസന്റേഷൻ. അപ്പോ ഐ വാണ്ട് ടു നോ വാട്ട് ഈസ് ദ സീക്രട്ട് ബിഹൈൻഡ് ദിസ്. ആ എടോ, സീക്രട്ട്, വാട്സ് യുവർ നെയിം? സഫാന. ആ സഫാന, ദർ ഇസ് നോ സീക്രട്ട് അറൌണ്ട് ഇറ്റ്. ഓക്കെ, സീക്രട്ട് എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോൾ ഒരു ദൈവനിമിത്തം എന്നൊക്കെ വേണമെങ്കിൽ പറയും, ബിക്കോസ് സംതിങ് ഇസ് കോൾഡ് പ്രസൻസ് ഓഫ് മൈൻഡ്. ഓക്കെ, ദിസ് എനർജി ഇസ് ബേസിക്കലി Can you hear me? Yes, ma'am. Yeah. Yes, I had a call in between. I'll cut it. So, if that call is coming again, I have to take this, but I'll join you back. But by the time, you can collect questions. So, number one thing is, there is no secret behind it. Basically, it's all basic. ഒരു മനുഷ്യനോട് മനുഷ്യനോട് സംസാരിക്കുമ്പോൾ, there is something. ഒന്നാമതൊരു സെൻസിബിൾ കോൺവെർസേഷൻ ആയിരിക്കും. ഐ എം ഡൂയിങ് മൈ ജോബ് ആൻഡ് സോ ഐഡിയലി ലുക്കിംഗ് അറ്റ് ഇറ്റ്, വി ഓൾ ഹാവ് ദ എനർജി ബിഹൈൻഡ് ഇറ്റ് ഇസ് ബേസിക്കലി ഐ ലവ് ടു ടോക്ക്. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ഓർ ടോക്കിംഗ് ഇസ് ദ വൺ ഓഫ് ദ ബെസ്റ്റ് തിങ് ഐ ലൈക്ക് അബൌട്ട് ഇറ്റ്. ആൻഡ് ദർ ഇസ് സംതിങ് ഐ തിങ്ക് അബൌട്ട് ഇറ്റ് ഇസ് ലൈക്ക് യു നോ, ഒരു 5 മിനിറ്റ് നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ, യു നീഡ് ടു റിമെമ്പർ മീ, ദാറ്റ് വാസ് എ ഗുഡ് സെഷൻ എന്ന് പറയണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടായിരിക്കണം. And that we need to talk in such a way that it touches you. Yani in enda kaari maatram andu kaarilla, it has to be I have to ensure that it touches your heart as well somewhere. Okay, either it is a person you like most I interviewed, or an interview tip I could like to give. Appo ningalku endengil oru free oru takeaway undavanam. So that is where that secret basically, to ensure that you are remembered even after you move out of this Google Meet. That's what I think. ഓക്കെ, ദെൻ മാം ഗസ്റ്റ് ആയിട്ടും ഇന്റർവ്യൂവർ ആയിട്ടും പോയിട്ടുണ്ട്. സോ ഇതിൽ രണ്ടിലും ഏറ്റവും കുറച്ചും കൂടെ ഇഷ്ടം ഏതാണ്? See, randine and energy. So when a moment an interviewer at pombol, you are sitting in front of a person which I need to get enda paraya the best moments out of that person, because I am talking to a person who's loved by millions of people. For example, if I'm interviewing a John Abraham, I need to talk about his bike, the love for bikes, because people are waiting for his bike, love for bikes as well as for his regiment of nabriya e gymming. Okay, if I'm talking to Mohanlal, I want to talk about his acting. What is that people like to hear from him, you know, maybe his blogs, maybe his travel. If I'm talking to, the recent interview which I did was with Srinath Basi, and he's a person who's liked by millions of people at this point of time because of 5-6 films. So I want to talk about that film. So
Can I take this call? Can I come back to you for a minute? Sure, ma'am. Okay, meanwhile, let's wait to Can you see me, guys? Hello? Yes, Hello? ma'am. Yeah, sorry about that. I had to take this call, so sorry. Okay, so I was talking about the interview section. Now talking about being a guest. So ee interview le kittavuna maximum information, maximum experience about interacting with a celebrity which is loved by millions, and the observation about it and learning about it, adu ningalku parney tharanulla idu maathu oru life aanu ende. And also in a corporate, I always see multiple number of people in terms of senior leadership. I work with CEOs very closely. I work with campus recruitment. I work with interns who comes to the organization. Appo angane oru gamut of activities enik engenellam parney tharan pattum, that is a in, like to li the best way to be in a guest, being a guest and getting questions from you, because palappun chila questions ekku korapichirundu. One girl asked me I think that was an MES itself in Kuttipuram. What is feminism for you? I don't know how to answer that. Sometimes, ningalamarala smart kuttigal, patta paritto iruvathu vayasai kuttigal enne korapikkaranu. So that korapikkal I really like. Okay, here is another question. What was your biggest motivation to get into the media profession? Yeah. So I think the biggest motivation, angane oru motivation annundayirunnilla. I thought it's a new medium when it started, so I can learn, and I also understand that being a pioneer, I can experiment things. So on television when I started, annakke ellarum namaskaram ennu parayna oru levelana some people used to talk. എൻ്റെ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിരുന്നു ദ വേ ഐ എം ടോക്കിംഗ് ടു നൗ. എൻ്റെ വീട്ടിൽ ഞാൻ വർത്തമാനം പറഞ്ഞ എൻ്റെ മോൻ്റെ കൂടെ ഇന്ന് വർത്തമാനം പറഞ്ഞ മര്യാദയും കൂടെ സംസാരിക്കുന്നത്. സോ ദാറ്റ് കൈൻഡ് ഓഫ് എ കോൺവെർസേഷണൽ മെറ്റീരിയൽ വാസ് നോട്ട് അവൈലബിൾ യുനോ ദാറ്റ് ടൈം ഇൻ ടെലിവിഷൻ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ന്യൂനെസ് ഓഫ് ദ മീഡിയം, ഐ ക്യാൻ എക്സ്പെരിമെൻ്റ് എന്നുള്ള മീഡിയം, ആൻഡ് പീപ്പിൾ ആക്സെപ്റ്റഡ് ഇറ്റ്. അതുകൊണ്ട് അക്സെപ്റ്റൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആൻഡ് ദിസ് ഇസ് വെയർ ഐ ലൈക്ക് മോസ്റ്റ് അബൌട്ട് ഇറ്റ്, ദാറ്റ് ദ ഇൻട്രസ്റ്റിംഗ് പ്ലാറ്റ്ഫോം. നിങ്ങളിപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ്, ഇപ്പോൾ ഈ ഗൂഗിൾ മീറ്റിൽ കൂടെ നമ്മൾ എന്നെ നിങ്ങൾ എന്നെ എത്രയോ ആൾക്കാർ എന്നെ കാണുന്നുണ്ട്. ആ ഒരു കോൺവെർസേഷൻ ഇന്ററാക്റ്റീവ് മീഡിയം, നോട്ട് ലൈക്ക് ദ വേ യു ആസ്ക് മീ ക്വസ്റ്റ്യൻസ്, ബട്ട് ഇറ്റ് യൂസ് ടു ബി ഒരു എഴുത്തിൽ കൂടെ എനിക്ക് കിട്ടാവുന്ന ഒരു സ്നേഹമുണ്ടല്ലോ. ആ ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ ചേച്ചി എൻ്റെ ഒരു ചോദ്യം ഇങ്ങനെ ചോദിക്കും, ദിസ് ഇസ് മൈ ഫേവററ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു കോൺവെർസേഷണൽ മെറ്റീരിയൽ ഐ ബ്രോട്ട് ഇൻ ടു ദ ടെലിവിഷൻ ദാറ്റ് ടൈം, ദാറ്റ് വാസ് മൈ കിക്ക്. പിന്നെ അത് മുന്നോട്ട് പോയി എന്ന് മാത്രം. ഞാനത് ഒരിക്കലും ഒരു ഒരു ഹോബിയായിട്ട് ചെയ്തതാണ്. പക്ഷെ വെൻ പീപ്പിൾ ലൈക്ക് ഇറ്റ്, ഐ ഡിസൈഡ് ടു കണ്ടിന്യൂ. Okay, here Shemim is asking, it's a long question. How do you think, ma'am, we can make effective communication with others, like making new network in the current situation? Because in such a virtual present, the chemistry and connection with the people is not much better compared to the real life communication. How do we deal with this, especially in an organization like yours? Okay. Like ours. Shanim is a very good question, very valuable question. While I'm answering, MES guys, I want more questions from you. Please type questions. Pedikerudu. This is a very friendly conversation. And ningalku oru ayyo ingantha chodyam choichathu njan parayan pogilla. Any question ningalude manasil undo, please type it. So I'm waiting for more questions. Very good. I'm getting more questions now. Please come on. I know that's what Safna is saying. Please guys, come on and ask me more questions. So Shanim, coming to your question. ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് ഈ ഒരു ഇങ്ങനൊരു അൺപ്രസിഡൻറ്റഡ് ചാലഞ്ചിങ് കൊറോണ പാൻഡമിക് കോവിഡ് സിറ്റുവേഷൻ, സംതിങ് ഇവോൾവ്ഡ് റൈറ്റ് ഫോർ യു ടു ടോക്ക്.
യെസ് ഞാൻ നിങ്ങളുടെ കോളേജിൽ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കുമായിരുന്നെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒക്കെ ഒരു ഫ്രണ്ട്ലി ആയിട്ട് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ വിഷ്വ സ്റ്റാർട്ടഡ്. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ നാട് ഓടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്നത് നമ്മുടെ പഴയ അമ്മൂമ്മമാരൊക്കെ. സോ ഐ തിങ്ക് വെൻ എ ടെക്നോളജി ഇസ് അവൈലബിൾ മേക്ക് യൂസ് ഓഫ് ഇറ്റ് ഫോർ ദ ബെസ്റ്റ് ഫോർ യു. നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ലേണിംഗ് ഇസ് നോട്ട് അറ്റ് ഓൾ ഇൻ ലോക്ക്ഡൗൺ, ഞാൻ പറയുന്ന നേരത്തെ പറഞ്ഞ മാതിരി. സോ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ, ഇഫ് യു ഹാവ് എ കോണ്ടന്റ്, ഇഫ് യു ഹാവ് എ വേ ടു കമ്മ്യൂണിക്കേറ്റ്, ദാറ്റ് ഇസ് റൈറ്റ് നൗ വെൻ സംബഡി അപ്രോച്ച്ഡ് മീ ത്രൂ വാട്സ്ആപ്പ് ആൻഡ് ഐ സെഡ് ഓഫ് കോഴ്സ് ലെറ്റ്സ് ഡു ഇറ്റ് ആൻഡ് ദാറ്റ്സ് വാട്ട് യു ആർ കൈൻഡ് ഓഫ് ടു പുട്ട് മീ ഇൻ എ 3 o'clock ആൻഡ് 4 o'clock ഇൻ എ സൺഡേ നൈറ്റ് ടൈം, ഐ വാസ് ഹാപ്പി ബിക്കോസ് എനിക്ക് വർക്ക് ഇല്ല എന്ന്. ഐ റിയലി വോണ്ടഡ് ടു ടോക്ക് ടു യു മോർ. സോ ദ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ മീഡിയം ഇസ് ദ മീഡിയം ഇമ്പോർട്ടന്റ് അല്ല. പേഴ്സണൽ ആയിട്ട് സംസാരിച്ചാൽ യെസ് ഇറ്റ് ഹാസ് ഗോട്ട് ഓൾ ദ കൈൻഡ് ഓഫ് വോംത്ത്, ജെനുവിൻനെസ്, ഹൗ വി ലുക്ക്, ഹൗ വി ടോക്ക്, ആൻഡ് ചിരിക്കാം, കളിക്കാം, കൈയടിക്കാം, ഇതൊക്കെ ഭയങ്കര കിക്കാണ്. പക്ഷേ ഇപ്പൊ അതൊന്നും അവൈലബിൾ അല്ല. നിങ്ങളെല്ലാം ഓൺലൈൻ ക്ലാസ്സുകളിൽ പഠിച്ച് പഠിച്ച് പഠിച്ചിരിക്കാൻ പോണ കുട്ടികളാണ് കുറച്ച് കാലത്തേക്കെങ്കിലും. സോ മേക്ക് യൂസ് ഓഫ് ദ കമ്മ്യൂണിക്കേഷൻ ഓർ ടെക്നോളജി യു ഹാവ് ആൻഡ് സോ ദാറ്റ് മേക്ക് ഷുവർ ദാറ്റ് യു മീറ്റ് മാക്സിമം നമ്പർ ഓഫ് പീപ്പിൾ ആൻഡ് ദാറ്റ് ഇസ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ. എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഞാൻ പറയാൻ കാരണം, ഇൻട്രസ്റ്റിംഗ്ലി there are so many things to be learned and ningal google il padichu vaikkuna allel facebook lo whatsapp lo kaanuna aalkar ennum kaanunnallillo. So this is the best way and so I think that is what I thought. Real life communication of enter angane oru real life communication varunnillengile ensure that the way to communicate whatever way it is and never go back on that because oro pravasham oro thodu samsarikkumbol a learning and experience is different. Thank you, Shaneem. Thank you. That I hope. Hasna, ah, question anda? Okay. Ma'am, continue. Cheyidollu. Illa. Njan Shaneem unda thanks paranja. I can see Hasna's question. Any tips on how an introvert can come out of his or her comfort zone? Njan comfort introvert aayittulla oraale porathekku varanu ennu parayunnathu. See, it depends on what you like. Okay. If you are an introvert and love to be an introvert, ഒരാളെ പുഷ് ചെയ്ത് ജമ്പ് ചെയ്ത് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ റിയലി വോണ്ട് ടു കം ഔട്ട് ഓഫ് ഇറ്റ് ആൻഡ് യു റിയലി വോണ്ട് ടു, നിങ്ങൾക്ക് ആൾക്കാരാണ് പ്രശ്നം വെച്ചാൽ, നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനുള്ള, അയ്യോ ഐ ഹേറ്റ് ക്രൗഡ്, എനിക്ക് കല്യാണത്തിന് പോകുന്നത് ഇഷ്ടമല്ല, എനിക്ക് വീട്ടിലേക്ക് വിരുന്നുകാർ വരുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്ന, എനിക്ക് എൻ്റെ റൂമിൽ അടച്ച് ഇരിക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്നതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്. വെൻ യു ബിക്കം സി ഇൻട്രോവേർട്ട്നെസ് ക്യാൻ ബി ട്വൈസ് ടു ഐ എം മൈ ഹസ്ബൻഡ് ഇസ് എൻ ഇൻട്രോവേർട്ട്, ക്യാൻ യു ബിലീവ്. ഞാൻ ഞാൻ എപ്പോഴും പറയും 25 കൊല്ലമായിട്ട് എൻ്റെ ഹസ്ബൻഡ് ക്വാറന്റൈനിൽ എൻ്റെ കൂടെ ആയിരുന്നു. ബിക്കോസ് ഹി ഇസ് എ പേഴ്സൺ വിത്ത് ഫ്യൂവർ വേർഡ്സ്. ഓക്കെ, ഐ എം എ പേഴ്സൺ വിത്ത് ഓൺലി വേർഡ്സ്. സംസാരം ഇസ് മൈ എനർജി, സംസാരം ഇസ് മൈ സെക്കൻഡ് നെയിം. യു നോ, ടോക്ക് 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 ചക്ക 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 തന്നെ, ദാറ്റ് ഇസ് മൈ എനർജി. സോ ഐ ആക്ച്വലി വി ഫെഡ് ഇൻ ലവ് ആൻഡ് ഗോഡ് മാരേജ്. അത് വലിയൊരു മിസ്റ്ററിയാണ്. ഞങ്ങളെ രണ്ടുപേരെ അറിയുന്ന ഒരു ബോധം കിട്ടുന്നുണ്ട്, ഓ മൈ ഗോഡ്, അജിത്ത് ആരെയും കേൾക്കാം, വാട്ട് കൈൻഡ് ഓഫ് ഓപ്പോസിറ്റ് പോൾസ്. ദാറ്റ് ഇസ് ഫോർ മൈ പേഴ്സണൽ ലൈഫ്. ബട്ട് ഫോർ യു ഗൈസ്, ഇൻട്രോവേർട്ട് ഇസ് ഓൾവേസ്, ഐ മീൻ ഇഫ് യു ആർ ദാറ്റ് കൈൻഡ് ഓഫ് എ പേഴ്സൺ, ഐ വിൽ നോട്ട് അലോ, ഐ ഡോണ്ട് അഡ്വൈസ് ഓ നിങ്ങൾ പുറത്തേക്ക് വരണം. പക്ഷേ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ നിങ്ങളുടെ വാട്ട് യു കോൾ എക്സ്പീരിയൻസ് ഓർ നിങ്ങളുടെ പെർസ്പെക്ടീവ്സ് പുറത്തേക്ക് വരണം. ആ പെർസ്പെക്ടീവ്സ് പുറത്ത് വരുമ്പോൾ അതിനൊരു കംഫർട്ട് സോൺ പുറത്തേക്ക്, ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. സി, വെൻ യു ആർ എ പേഴ്സൺ ഹു ഡു നോട്ട് ലൈക്ക് ടു കം ഔട്ട് ഓഫ് യു കംഫർട്ട് സോൺ, യു ലവ് ടു ബി ഹേർഡ് ആൻഡ് നോട്ട് സ്പോക്കൺ ആൻഡ് ഓൺലി ഹിയർ തിങ്സ്. വെൻ യു വർക്കിംഗ് ഇൻ എ ടീം, ഐ എം ടോക്കിംഗ് അബൌട്ട് യുവർ ജോബ്, ഓക്കെ, ഓർ നിങ്ങളുടെ കോളേജ്, നിങ്ങൾ 8 പേരിൽ ഗ്രൂപ്പിൽ ഒരു പ്രൊജക്റ്റിൽ ഇട്ടു, നിങ്ങളുടെ 6 ആൾക്കാരും എന്നെ മാതിരി കടകളാന്ന് വർത്താനും മതി, 2 പേരും മിണ്ടാത്തവരാണെങ്കിൽ ആ അവരൊന്നും മിണ്ടുന്നില്ല, അവർക്ക് ദാറ്റ് ദേ വിൽ ബി ഓക്കെ, യു മേ നോട്ട് ബി ഓക്കെ വിത്ത് വാട്ട് ദേ ഡിസൈഡ്. സോ ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ പുറത്ത് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിരിക്കണം. യുനോ, ആൻഡ് അത് തമ്മിൽ തന്നിട്ടല്ല, ദിസ് ഇസ് വാട്ട് മൈ തിങ്സ് ആർ, ഐ തിങ്ക് ദിസ് ഇസ് എ ബെസ്റ്റ് വേ ടു ഡു, ബട്ട് ഐ വിൽ ഗോ വിത്ത് യുവർ പെർസ്പെക്ടീവ്സ് ആസ് വെൽ. നിങ്ങളുടെ രണ്ട് പെർസ്പെക്ടീവ്സ് കിട്ടുമ്പോൾ മറ്റുള്ളവർ മേക്കുമ്പോൾ, നിങ്ങൾ പറയുന്നത് ശരിയാണ്, ദർ ഇസ് സംതിങ് ടു ബി ടേക്കൺ ഇൻ ടു ദ കൺസിഡറേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരും. സോ ദാറ്റ് വേ ഐ തിങ്ക് യു നീഡ് ടു എക്സ്പ്രസ് ദാറ്റ് യുവർ പെർസ്പെക്ടീവ്സ് റൈറ്റ് വേ, വെദർ ഇസ് കംഫർട്ട് സോൺ എന്ന് ഔട്ടല്ല, അത് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ആണ്. ഓക്കെ, ആൻഡ് ഈ പറയാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ, ഞാൻ ഇത് എല്ലാ കോളേജിലും പറയുന്ന കാര്യമാണ്, ആൻഡ് ഇറ്റ് വർക്ക്ഡ് ഫോർ മീ എവറി ടൈം. ഒരു പേപ്പർ എടുത്ത്, എസ്പെഷ്യലി ഇഫ് യു ആർ ആക്ച്വലി ഇംഗ്ലീഷ് പറയാനാണ് ബുദ്ധിമുട്ടച്ചാൽ, നിങ്ങളൊരു പേപ്പർ എടുത്ത് നിങ്ങളൊരു വീട്ടിനുള്ളിൽ ഇംഗ്ലീഷ് പേപ്പർ എടുത്തിട്ട്, എസ്പെഷ്യലി ഹിന്ദു ഓ ടൈംസ് ഓഫ് ഇന്ത്യയോ ഓർ ഈവൻ ടേക്ക് എ ഗൂഗിളിൽ ഒരു ന്യൂസ് ലെറ്റർ എടുത്തോളൂ, ഒരു എഡിറ്റോറിയൽ എടുക്കൂ, എന്നിട്ട് കണ്ണാടി നോക്കി, കണ്ണാടി നോക്കി, യു നീഡ് ടു റീഡ് ഔട്ട് ദാറ്റ്, യു നോ, സ്പെസിഫിക്കലി ടു ദ കണ്ണാടി ആൻഡ് റീഡ് ഔട്ട് ദാറ്റ് ആൻഡ് സോ ദാറ്റ് യു നോ ഹൗ യുവർ എക്സ്പ്രഷൻ ആൻഡ് വേ യു ഗെറ്റ് സ്റ്റക്ക്. ഓക്കെ, അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആൻഡ് ദിസ് ഇസ് എ ബെസ്റ്റ് വേ. ഞാനിത് ലൈവിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, എപ്പോഴും നമുക്ക് എപ്പോഴും അതെ
ഇൻട്രസ്റ്റിംഗ്ലി ദീസ് കൈൻഡ് ഓഫ് തിങ്സ് വിൽ എന്താ എപ്പോഴാ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഈ പേടി, അയ്യോ വേണ്ട എനിക്ക് വേണ്ട ഇവനെ ആർക്കും അറിയില്ല, നെവർ. യു ഡിഡ് ഓൺലി ടു ആസ്ക് 10 ക്വസ്റ്റ്യൻസ്. ഒരു ക്വസ്റ്റ്യൻ അത് മാന്യമായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സമയത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ ആ ഒരു സഭാകമ്പം നിങ്ങൾ മാറ്റിയിരിക്കണം. സോ അതിനായിട്ട് ഞാൻ എന്നും നിങ്ങൾ ചാടിക്കേറി മൈക്ക് എടുത്ത് പ്രസംഗിക്കാൻ ഞാൻ പറയുന്നില്ല, പക്ഷേ ആവശ്യമുള്ള സമയത്ത് നിങ്ങളുടെ when your voices has to be heard, it has to be heard. Appo what you should do is or a paper id enik ippum njan at this point also before a live I do this, okay, when I before I coming to your program I actually had a kutti workshop, I mean homework to do. Appo endha chedengil nammal you take a newspaper, do take it front of the kannadi and start reading out it, and so you understand where you get stuck and how your face expressions and your muscles go and what kind of things sometimes adu velliya effective tip aanu. ചെയ്ത് നോക്കിയുള്ളൂ ആ കഴിഞ്ഞപ്പോ എനിക്ക് തലയ്ക്ക് വട്ടാന്ന് അവർ പറയും, ഡോണ്ട് വറി അബൌട്ട് ഇറ്റ് ബിക്കോസ് ഇറ്റ്സ് യുവർ ലൈഫ്, യു നീഡ് ടു ഗെറ്റ് യു നോ എക്സൽ വിത്ത് വാട്ട് യു സ്പീക്ക്. ഹൗ ഡു യു ഡീൽ വിത്ത് നെഗറ്റീവ് കോമെന്റ്സ്? വാവ്, ഹൂസ് ദാറ്റ്? മെഹ്റു ആലുങ്കൽ. സി, നെഗറ്റീവ് കോമെന്റ്സ് ആൻഡ് ക്രിട്ടിക്കൽ കോമെന്റ്സ് ആർ ടു ഡിഫറെന്റ് തിങ്സ്. സോ ഐ ഡു നോട്ട് റീഡ് എനി നെഗറ്റീവ് കോമെന്റ്സ് അബൌട്ട് മീ. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്ത് വേണമെങ്കിൽ, വെൻ ഐ ഇന്റർവ്യൂഡ് ആസിഫ് അലി, ആസിഫ് സെറ്റ് ഒരു വെരി ഇമ്പോർട്ടൻറ്റ് തിങ്, അതായത് ഒരാൾ ഒരു വീട്ടിനുള്ളിരുന്ന് ഒരു കമ്പ്യൂട്ടറിൽ അവൻ്റെ വാതിലടച്ച് നാല് ചുമരുകൾക്കുള്ളിൽ എനിക്കെതിരെ എനിക്കെതിരെ ആസിഫിനെതിരെ ഒരു അനാവശ്യമായിട്ടൊരു കമൻറ്റ് പറഞ്ഞാൽ അത് ധൈര്യമായിട്ട് പറയാൻ എന്തുകൊണ്ടാണ് പറ്റുന്നത്? ഇറ്റ് ഹാസ് ടു ബിക്കോസ് ഇറ്റ് ഈസ് എൻ ഓപ്പൺ പ്ലാറ്റ്ഫോം, എനിബഡി ക്യാൻ സേ എനിത്തിങ്. അത് നമ്മൾ അങ്ങനെ ആവണമെന്നില്ല, റൈറ്റ്? ഇറ്റ് ക്യാൻ ബി. So I always take a critical comments. Sometimes people say, I did not like the question you asked. You should have asked the questions like this. നിങ്ങൾ കുറച്ചുകൂടി വളരെ സ്പീഡിലാണ് സംസാരിക്കുന്നത്, സ്പീഡ് കുറയ്ക്കണം. വെരി ഗുഡ് പോയിന്റ്, ഐ വിൽ ടേക്ക് ഇറ്റ്. പക്ഷേ നിങ്ങളെ നിങ്ങൾ ഒരു നമ്മളെ ഡിറോഗേറ്റീവ് ആയിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഇന്റർവ്യൂ സെലിബ്രിറ്റിനെ ചീത്ത വിളിക്കുന്ന രീതിയിലുള്ള കമൻസ് വരുമ്പോൾ അത് ഞങ്ങൾ വായിക്കില്ല. വായിച്ച് നമ്മൾ എന്തിനാ നമ്മുടെ ശനി ഞായറും നശിപ്പിക്കണേ, റൈറ്റ്? പറയേണ്ടവർ പറയും, പക്ഷേ ടേക്ക് ദ ബെസ്റ്റ് ഔട്ട് ഓഫ് ഇറ്റ്. ഒരു പെൺകുട്ടി, ഇത് ഞാൻ മുമ്പിൽ ഒരു ലൈവിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഒരു പെൺകുട്ടിയാണ് രേഖ ചേച്ചി, വെൻ യു ടോക്ക് ടു വിത്ത് സെലിബ്രിറ്റി ഐ ബിക്കം വെരി ഫ്രണ്ട്ലി ബിക്കോസ് ദീസ് ആർ മൈ ഫ്രണ്ട്സ് മോസ്റ്റ് ഓഫ് ദം. ചിലരൊന്നും ഫ്രണ്ട്സ് ഒന്നുമല്ല, പക്ഷെ ഞാൻ സംസാരിച്ച് ഫ്രണ്ടാക്കും. എൻ്റെ പ്രകൃതം അങ്ങനെയാണ്. അപ്പോൾ സംടൈംസ് ഐ ഇപ്പോൾ ഇഫ് ഐ മീറ്റ് മമത ഓർ രമ്യ ഓർ മഞ്ജു ഓർ സംതിങ്, എൻ്റെ കൈയൊക്കെ ചിലപ്പോൾ ഹൈഫൈ ഒക്കെ അടിച്ചു പോകും. ബിക്കോസ് നമ്മൾ സ്ഥിരം സംസാരിക്കുമ്പോൾ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ചേച്ചി എല്ലാ ഇന്റർവ്യൂലും ഇങ്ങനെ ഹൈഫൈ അടിക്കുന്ന ഒട്ടും ശരിയല്ല, ഇറ്റ് ബിക്കംസ് വെരി ആർട്ടിഫിഷ്യൽ. പക്ഷെ നമ്മൾ വാവ് ഇറ്റ്സ് വെരി വാല്യുബിൾ പോയിന്റ്, ബിക്കോസ് എനിക്കത് സ്ഥിരമാണ്. ഇപ്പം നിങ്ങൾ എന്നെ മുമ്പിൽ നിങ്ങളൊക്കെ ഇങ്ങനെ ഹൈഫൈ ഒക്കെ പറഞ്ഞിട്ട് ഓക്കെ, ബട്ട് അയ്യോ എന്നാൽ പിന്നെ നമ്മൾ നിർത്തിയേക്കാം എന്ന് പറഞ്ഞു. ബട്ട് വെൻ ഐ ഡിഡ് ദ ഇന്റർവ്യൂ എനിക്ക് തനിയെ വന്നു ഹൈഫൈ. അപ്പം ഞാൻ ആ കുട്ടി ഓർജു, പക്ഷേ ഐ ഓ മൈ ഗോഡ് ഐ ഷുഡ് ഹാവ് ഡൺ ദാറ്റ്. സോ അങ്ങനെ ഒരു ക്രിട്ടിക്കൽ കോമെന്റ്സ് ഞാൻ എപ്പോഴും എടുക്കുന്നുണ്ട്. ഐ ഓൾവേസ് ടേക്ക് ഇറ്റ് ദ ബെസ്റ്റ് വേ, ബിക്കോസ് അവർക്ക് അരോചകമായി നമ്മളും ചെയ്യുള്ളൂ വീട്ടിൽ നിന്ന്, അയ്യോ ഈ കുട്ടിയെ കൂടെ ഞാൻ തോറ്റു എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് പോവാതെ. സോ But trolling or negative comments, I do not take it because I don't think it's good for my positive health. So otherwise, ഞാൻ എടുക്കാറില്ല. Can you share a first interview experience? Wow. That is Farsana Iqbal. Very good question. താനെ എന്നെ തിരിച്ച് 2004 ആയിരിക്കും കൊണ്ടുപോകുന്നത്. The first interview was with the one and only Suresh Gopi. Okay. Suresh was coming back after 4-year gap on Bharatchandran IPS or something. So ende friend Ashanth vilichu parnu, "Di onnu enadi podi nikku ingane friends aanu, onnu athyavashya oru karyam cheyyo nee, can you please go for the interview?" So Suresh Gopi nyano, "You don't know," okay parnu. But then I thought, see, njan aadithe 3 kollam I was labeled as a quiz anchor. Njan ippozhum idu ningale ammamarodu choichollu, "Ha quiz cheyna kuttiyalle en choikkum." See, I was labeled like a quiz anchor. But I want to get out of that. Then comes I was the first woman to do an all India women travelogue. I was the first woman to go across. Ippa namukku oru vaadu travelogues kaanam, but this wasn't a channel called India Vision, it's called Sanjari. So I went ahead and did this. Appa anganeyulla expression naanu njan interview nu povane. First interview was with Suresh Gopi. I remember I was sitting like this, okay? So enki ende paadi camera poyile, so ende camera inda pagadi poyappa enda camera van paraya nokku ningal paadi illa nu. പക്ഷെ എൻ്റെ ക്വസ്റ്റ്യൻസ് വാസ് നൈസ്, സുരേഷ് വാസ് വെരി ഹാപ്പി, ആൻഡ് ദെൻ ഐ ന്യൂ ഓക്കെ ഫൈൻ, ഓക്കെ ഐ ക്യാൻ ഡു ദാറ്റ് എന്ന്. അങ്ങനെയാണ് ഞാൻ ആദ്യത്തെ ഇന്റർവ്യൂ, അത് ഒരുപാട് കാലദേശം സുരേഷ് ഗോപിനെ എല്ലാവരും കണ്ടു. സോ ഓ രേഖ, ഐ യൂസ് ഗുഡ് ദാറ്റ് യു ക്യാൻ ഓൾസോ ഡു ഇന്റർവ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന സെക്കൻഡ് ഇന്റർവ്യൂ അതിലും എന്താ പറയുക കേമമായിരുന്നു, ദാറ്റ് ഈസ് വിദ്യാബാലൻ. ഐ ഹാഡ് ഗോ ടു ബോംബെ ടു ഇന്റർവ്യൂ. സോ ഐ ഗോ ടു ബോംബെ, ഐ ഗോ ടു ഇഷ്യൂസ് എന്താ പറയുക where he was shooting. മൺചിത്രത്താഴ്ന്ന തമിഴാണ്, അല്ല സോറി ഹിന്ദിയാണ് ഷൂട്ട് ചെയ്തിരുന്നത് പ്രിയദർശൻ. സോ പ്രിയദർശൻ സാറിന് സെറ്റിൽ പോയി, പ്രിയൻസ് തന്നെ ഹായ് എന്നൊക്കെ പറഞ്ഞു.
ഞാൻ ജീവിതത്തിൽ ആദ്യം അക്ഷയ് കുമാർ ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഒരു ഭാഗത്ത് വേറെ ആരെങ്കിലും നിൽക്കുന്നു. ആൻഡ് ദെൻ ആ വിദ്യ മാം ഇസ് റെഡി, യു ക്യാൻ ഗോ ഇൻസൈഡ് ഹർ കാരവൺ ആൻഡ് സീ എന്ന്. അപ്പൊ ഞാൻ കാരവണ്ണൊക്കെ നമ്മൾ കാണുമ്പോൾ ആദ്യമായിട്ട് ഇപ്പോഴൊക്കെയാണ് കാരവണ്ണൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാണ് ദാറ്റ് വിൻ ഇൻ മുംബൈ ഫിലിം സിറ്റി ലൈക്ക്. അപ്പൊ വാ ഞാൻ തെക്കിനി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ എ ഡി സിക്ക് എന്നെ മൺചിത്താറിലെ തെക്കിനി ഉണ്ടല്ലോ, മറ്റേ ആദ്യമായിട്ട് മറ്റേ നാഗവല്ലിയുടെ സ്ഥലം, അതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. ആൻഡ് ദെൻ ഐ എം ഗോയിങ് ഇൻ ടു ദിസ് പ്ലേസ്. വിദ്യ കണ്ടോടുന്നു, ഐ നോ യു, മൈ പെരിയപ്പ ലവ്സ് യു, പെരിയപ്പ മീൻസ് വല്യച്ഛൻ, യുനോ അച്ഛൻസ് ബ്രദർ ലവ്സ് യു. അതായിരുന്നു എൻ്റെ ഒരു വാവ്, ഷീ നോസ് മീ. അവിടെ നിന്നായിരുന്നു ആ ഒരു റിലേഷൻഷിപ്പ് ആൻഡ് ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുന്നത്. ആൻഡ് ഐ ഡിഡ് ഇന്റർവ്യൂ, 4 ഇന്റർവ്യൂ ചെയ്തു. അങ്ങനെയാണ് ഇന്റർവ്യൂസിന്റെ തുടക്കം. പക്ഷേ ആ ഓരോ ഇന്റർവ്യൂവിനും നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്കായാലും നോക്കാം, യു ഡെഫിനറ്റ്ലി മേക്ക് എ ലോട്ട് ഓഫ് ഹോം വർക്ക്, ബിക്കോസ് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് ആദ്യത്തെ ഒരു 10 മിനിറ്റ് നമ്മൾക്ക് സ്റ്റഫ് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കണം. ആൻഡ് ഈവൻ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോഴേ നിങ്ങളെ കൂടെ നിൽക്കുന്ന ആൾ രണ്ട് ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങളിങ്ങനെ ഉത്തരം വളരെ സ്മാർട്ടായിട്ട് പറഞ്ഞാൽ അടുത്ത ചോദ്യം വരും. സോ അതിന് നമ്മൾക്ക് ഉണ്ടാവുന്ന ഇതുണ്ടാവണം. ഓക്കെ, സോ ദിസ് ഇസ് ദ തിങ് ഐ എം ടോക്കിംഗ് അബൌട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, സോ ദാറ്റ് ഇസ് വെയർ മൈ ഇന്റർവ്യൂ ലെവൽ തോട്ട്. ആൻഡ് ദെൻ എവറി ഇന്റർവ്യൂ ഐ ഡു പ്രീ ഹോം വർക്ക്, ദെൻ ഓൾസോ ടോക്ക് ടു ദാറ്റ് പേഴ്സൺ 10 മിനിറ്റ്സ് ബിഫോർ ദ ഇന്റർവ്യൂ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നല്ല ക്വസ്റ്റ്യൻസ് വരുന്നത് നല്ല ചോദ്യങ്ങളിൽ നിന്നും ആ നല്ല ആൻസേഴ്സാണ് എൻ്റെ അടുത്ത ചോദ്യം വരാറ്. സോ ദാറ്റ് വേ ഐ ഗെറ്റ് എക്യുപ്ഡ് വിത്ത് ലോട്ട് ഓഫ് എന്താ പറയുക, ശ്രദ്ധിക്കുക, ലിസണിങ് പവർ. ആൻഡ് ഓരോ ക്വസ്റ്റ്യനും അടുത്ത ക്വസ്റ്റ്യൻ എടുക്കാനുള്ള ഒരു ചെറിയൊരു ഭാഗ്യം നമുക്ക് ദൈവം തരണം. ആ സമയത്ത് നല്ല ചോദ്യങ്ങൾ ചിലപ്പോൾ വീട്ടിൽ വന്ന് അയ്യോ അത് ചോദിച്ചില്ലോ എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ നോട്ട് എവറി ഡേ ഇസ് പെർഫെക്റ്റ്. ആസ് എ വുമൻ, ഹൗ യു ഫേസ് ക്രിറ്റിസിസം ഫ്രം ദ സൊസൈറ്റി? എനിക്ക് അങ്ങനെ വിമൻ എല്ലാ ക്രിറ്റിസിസം ഒന്നും ഉണ്ടായിട്ടില്ല. വിമൻ ഉണ്ടായിട്ടില്ല. ചില സമയത്ത് ചില ഒരു ഐ തിങ്ക് സംബഡി വെരി ക്ലോസ് ടു മീ വൺസ് ടോൾ മീ, ഒരു ടെലിവിഷനിലെ പേഴ്സൺ, ടെലിവിഷന്റെ അറ്റത്ത് എന്താ പറയാ ഹയർ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളായിരുന്നു, ആ നിങ്ങൾക്ക് ഹോംലി ഫേസ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ 5 കൊല്ലമായിട്ട് ടെലിവിഷൻ ആൾക്കാരെ കാണുമ്പോൾ ഈ മുഖമല്ല കാണുന്നത്, പിന്നെ ഹോംലി ഫേസ് ഇല്ല. സോ ഐ യൂസ് ടു ഗിവ് ഇറ്റ് ബാക്ക്, ആൻഡ് ഐ ഡോണ്ട് തിങ്ക് ഐ ടേക്ക് ബാക്ക് എനി വിമൻ ആയിട്ടുള്ളൊരു നെഗറ്റിവിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു ഇത് കിട്ടി ഞാൻ തിരിച്ചു കൊടുക്കാറുണ്ട്. സോ കുറച്ച് എനിക്ക് ഞാൻ എന്താ പറയുക ഉത്തരങ്ങൾ ആവശ്യപ്രകാരം ഞാൻ തമ്മിത്തല്ലാനല്ല പോകാറ്, പക്ഷെ ഐ യൂസ് ടു ഗിവ് ഇറ്റ് ബാക്ക് മൈ പെർസ്പെക്റ്റീവ് വെരി സ്ട്രോങ്ലി, എസ്പെഷ്യലി ഈ ലുക്സിനെ വെച്ചിട്ട് നിങ്ങൾക്ക് നിറമില്ല എന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോംലി ഫേസ് ഇല്ല എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ തിരിച്ചു കൊടുക്കാറുണ്ട്. If you were not in your current profession, what would you aspire to be? That's a very good question. അങ്ങനെ പലതും ഉണ്ടായിരുന്നു എനിക്ക്. ആദ്യ കാര്യം എനിക്ക് ബേക്കറിയിൽ കേക്ക് വെക്കായിരുന്നു ഏറ്റവും ആഗ്രഹം. പിന്നെ അതൊന്നും നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ അതിനുള്ള കഴിവാണല്ലോ. ദെൻ ഐ ഡിസൈഡ് ടു, ബട്ട് ഐ തിങ്ക് ഐ വോണ്ടഡ് ടു ബി കമ്മ്യൂണിക്കേഷൻ ദൻ ഇസ് എ ബെസ്റ്റ് പ്രൊഫഷൻ ഐ ഹാഡ് ബിക്കോസ് ഇറ്റ് ഹെൽപ്സ് മൈ പേഴ്സണാലിറ്റി. പക്ഷെ ഒന്നും കൂടി ഇഫ് ദിസ് പ്രൊഫഷൻ വാസ് നോട്ട് ദയർ, ഐ വുഡ് ഹാവ് ബീൻ ഡൂയിങ് സംതിങ്. I want to start something on my own. I want to be a woman entrepreneur. Adoru aagrahana adoru 10 kolam nadakkad irunnadile enikku korchu prashnam adu njan cheyidilla adu enikku dhairyam undayirunnilla. But otherwise the alternate career could have been teaching maybe, but I don't know. Enikku shamayundo teaching enna enikkarulla kuttikalkku nalla padipikka nalla shama venam. The best way to filter the good from a group. Okay, if you were not in your current profession, a super power you wished you had. Parakkan kalivu. പിന്നെ ഈ എന്താ പറയാ നമ്മൾ പെൺകുട്ടികൾക്കുള്ള കാര്യമാണ് ഈ 6 മണിക്ക് മുമ്പ് തിരിച്ചു വരണം വീട്ടിലേക്ക് എന്ന് പറയുന്ന ഒരു റൂൾ ഉണ്ടാക്കി. ആ റൂള് കളഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കാരണം നമുക്കൊരു അസം, ഞാൻ ഈ അടുത്ത കാലത്ത് 3 ഡയറക്ടേഴ്സിനെ ഇന്റർവ്യൂ ചെയ്തു. ക്വീൻ നല്ല മൂവി ഇന്റർവ്യൂ ചെയ്ത ഡയറക്ടർ ഡിജോ ജോസ്, സുഡാനി ഫ്രം നൈജീരിയ ഇന്റർവ്യൂ ചെയ്ത സക്കറിയ, അത് മിനിഞ്ഞാന്ന് മുതൽ ആ ഇന്റർവ്യൂ നിങ്ങൾ കാണണം കേട്ടോ, ഭയങ്കര രസമുള്ളൊരു ഇന്റർവ്യൂ ആണ്. പിന്നെ രണം വന്ന ഇന്റർവ്യൂ സിനിമ ചെയ്ത നിർമ്മൽ സഹദേവ്. അപ്പോ ഡിജോ ക്വീന് ചോദിച്ച സമയം എന്താണ് ഈ അസമയം, ആരാണ് ഈ അസമയത്തിന്റെ സമയം? കറക്റ്റാണ്, നമുക്ക് ഈ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ ചെന്നൈയിൽ വന്നപ്പോഴാണ് ഒരു 10 മണി 10.5 മണിക്കൊക്കെ രാത്രി എനിക്ക് പെട്ടെന്ന് എന്തോ ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എന്റെ വീട്ടിൽ ഉള്ളിയില്ല, അനിയൻസ് ആർ നോട്ട് ദർ ഇൻ മൈ ഹോം. ഞാൻ വേഗം 10 മണിക്ക് ഇറങ്ങി ഓടി ഒരു ഉള്ളി മേടിച്ചു വന്നിട്ട് സംഭവമാണ്. അപ്പൊ എന്നോട് എന്റെ ഹസ്ബൻഡ് ചോദിച്ചു, കേരളത്തിലാണെങ്കിൽ പറ്റുമോ? ഞാൻ ബെസ്റ്റ് കേരളത്തിലാണെങ്കിൽ നമ്മൾ പേടിച്ച് പോണ്ട, നമുക്ക് ഇന്ന് ഇന്ന് ഉണ്ടാക്കണ്ട, നാളെ ഉണ്ടാക്കാം അല്ലെ. സോ ആ ഒരു ഫ്രീഡം ടു ഗോ ഔട്ട് ആൻഡ് അങ്ങനെ തല എന്താ പറയുക കണി കണ്ടതിൽ നിന്ന് പോകാനൊന്നും അല്ല, പക്ഷേ ദ ഫ്രീഡം ടു ബി ഇൻ എ ബീച്ച് ഓൾ അലോൺ വിത്ത് മേ ബി വിത്ത് യുവർ ഫ്രണ്ട്, ഹാവ് എ കപ്പിൾ ഓഫ് കോൺവെർസേഷൻ വിത്ത് യുവർ ഗേൾസ്, ഓർ ഈവൻ ഗോയിങ് ഫോർ എ മൂവി ഓർ യുനോ ആൻഡ് കമ്മിങ് ബാക്ക്. അതിനൊരു സ്വാതന്ത്ര്യം ഉണ്ടാവണം എനിക്ക്. അതിനൊരു സൊസൈറ്റിയിൽ പ്രഷർ ഒന്ന്, ആൾക്കാരുടെ പ്രശ്നങ്ങൾ വേറൊന്ന്, അങ്ങനത്തെ ഒരു രാജ്യത്ത് അതൊരു പ്രശ്നമാണ് എനിക്കെപ്പോഴും. അതെൻ്റെ ഒരു ഫ്രീഡത്തിന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. എപ്പോഴും ഒരു സേഫ്റ്റി നമ്മുടെ കൂടെ ഒരാൾ വേണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ കേരളത്തിൽ വരുമ്പോൾ.
What you would give to those interested to pursue a career in field of communication? Very, very good question. Rumasa, Hakim. See, the communication le verna aalkarku moonu kaaryam venam. Adayathu first is to have interest, not that interest undanu. Achinamme nirbandhiche engineering padipichu pona avade. Appa ende kuda work cheyna kutti who reports to me, she is a 25 year old girl. She is my reverse mentor. She did her B.Tech engineering. Then she did her MBA in marketing and she joined me. She said, I want to be in communication all time. ഒന്നാമത്തെ കാര്യം എഴുതാനും കമ്മ്യൂണിക്കേഷൻ സ്കിൽസും നന്നായിരിക്കണം. ടു ബി ഇൻ എ കമ്മ്യൂണിക്കേഷൻ ഫീൽഡ് യു നീഡ് ടു ബി വെരി തറോ അബൌട്ട് ദ യൂസേജ് ആൻഡ് ഇംഗ്ലീഷ് യൂസേജ് ആസ് വെൽ ആസ് ഗ്രാമർ ആൻഡ് ഓൾ ദോസ് തിങ്സ്. അതൊക്കെ പിന്നെ നമുക്ക് പഠിച്ചിട്ടുണ്ടാക്കാം. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ആറ്റിറ്റ്യൂഡ്. ദാറ്റ് ഈസ് എ വൺ തിങ് ഐ ഹാവ് ടു ടെൽ യു മൈ ഡിയർ പീപ്പിൾ. ആറ്റിറ്റ്യൂഡ്, ക്ഷമ, ബിക്കോസ് യു ഡീൽ വിത്ത് മൾട്ടിപ്പിൾ പീപ്പിൾ. മൾട്ടിപ്പിൾ പീപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലവർ മൂഡി ആയിരിക്കാം, ചിലവർ ഓവർ സ്മാർട്ട് ആയിരിക്കും, ചിലവർ ഓവർ ബോസി ആയിരിക്കാം, ചിലവർ ഇൻട്രോവേർട്ട് ആയിരിക്കാം, ചിലവർ ഇതൊക്കെ ഞാൻ പറയുന്ന ഒരുപാട് ഫങ്ഷണൽ ഹെഡ്സിന്റെ കാര്യങ്ങളാണ്. സോ നമുക്ക് പാത്തും കണ്ടും നമ്മൾ ഓരോരുത്തരെ ഹാൻഡിൽ ചെയ്ത് നമ്മുടെ വിവരം മൊത്തം കാണിക്കാതെ യു നീഡ് ടു അണ്ടർസ്റ്റാൻഡ് വാട്ട് ദേ വോണ്ട് ബിക്കോസ് യു ആർ എറ്റ് ദേ സർവീസ് ഇൻ ഇൻ എ കോർപ്പറേറ്റ് കമ്മ്യൂണിക്കേഷൻ ഇസ് എ സപ്പോർട്ട് ഗ്രൂപ്പ്. അപ്പോൾ അതിൽ ബിസിനസ് എനേബിളർ. നമുക്ക് what kind of messages the leader want to talk about, what kind of messages the people like you wants to hear from the leader, you know, and where is that balance. And chalappa nammala leaders name nammala paranju manasilakkana, I don't think this is a good idea, we should do this way ennu parayanulla oru prayogika buddhi undavanam, adinulla relationship undavanam, adinulla attitude undavanam. So I think attitude for being very positive and talking to people the way എല്ലാവരോടും ഒരേ മാതിരി സംസാരിച്ച് അങ്ങനെ പാർഷ്യാലിറ്റി ഇല്ലാതെ, ബിക്കോസ് എവറിബഡീസ് എന്താ പറയുക, ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു റിക്വസ്റ്റ് ആവില്ല മറ്റൊരാൾക്ക്. ആൻഡ് മേ ബി ഒരു ഫിനാൻസ് ഹെഡിന് വേണ്ട കമ്മ്യൂണിക്കേഷൻ്റെ റിക്വസ്റ്റ് ആവില്ല ഒരു കമ്മ്യൂണിറ്റി പാർട്ട്നർഷിപ്പ് ഹെഡിൻ്റെ, അതായത് സി എസ് ആർ ചെയ്യുന്ന ഹെഡിനുള്ള. സോ ആ കമ്പാഷൻ നമുക്ക് ഉണ്ടാവണം. സോ ത്രീ തിങ്സ് ടു ബി എ കമ്മ്യൂണിക്കേഷൻ പ്രൊഫഷണൽ. വൺ ഇസ് ഓഫ് കോഴ്സ് ബീങ് എ ഗുഡ് പേഴ്സൺ ടു കമ്മ്യൂണിക്കേറ്റ് ആൻഡ് ടു റൈറ്റ്. ആറ്റിറ്റ്യൂഡ്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. And also ensure that you listen to people with their requests and also respond to them in with a deadline. Oru mail vannu naalu singanya pattilla, you have to answer within at least 4 hours is my time. You say I received it, I am working on it, but you can go with a deadline and then meet on deadline. So execution on deadline is also extremely important for being a communication professional. Adutha question. How did you manage both career and family? Ever felt to drop a career? Illa, I enjoy both. Chalappa pandirira office la chesu, oh nertha povanalle office nu njan 8 manike office ponaala. Okay, njan ellarum parayum security kuda rekha men undavu avade, njan velku the light ilu mukha njan adun enna colleagues kaliyakkum. 8 manike njan chennu kanyal, I come back by 5:30, but I work evening also because I have calls which is from different time zones. American irikkam chalappo, chalappa UK irikkam, adonde I work in the evening as well, but 5:30 I ensure you come back home. So one day I said, oh ningal ithra nertha poo, appo njan mano njane 8 manike office varu, pinne enikku veedaram vera shift undu, enda magante shift. Okay, that's a family shift. Aa shift odu nadathite, so I ensure that pinne television career which is happens on Saturdays and Sundays or sometimes, you know, and this kind of interacting with people, that kind of energy. And so I enjoy what I do. If I do not enjoy one thing, I'll drop it. But till now I wanted to do it because I'm good. Especially I can manage both careers and maganda padathamaanengilum. Okay, so I made sure that I come back to Chennai. Why I'm not in Kerala is the biggest question, because my son and my husband is in Chennai. So I wanted to be in Chennai because I avare kooda enik irikkanundayirunnu. So my most of my so many television programs have lost it because of that, but I'm enikku illa yaadirudilla because I saw my son growing up and I moved to the digital space, which is nan kochilo thrissoor irunnu cheyanda avashyamilla enikku evada venengil interview cheyan nan ipo chennaiyil ende veettil ende sitting room la ningalude ella mathangalokke evidekkana irikkane appo adu aa oru digital space like moodi enikku I thought I can do well in best of the both worlds and enjoy best of the both worlds. What are you most proud of your career? What is, if someone wrote a biography about you, what would you think the title would be? In wacky talky. അതായത് ചിലപ്പോൾ അമ്മ പറയും, ഓ ഇങ്ങനെ വികടത്തരം പറയുന്ന രേഖ. സോ ബാക്കി ആസ് വെൽ ആസ് ഐ ഓൾവേസ് ബീൻ ബാക്കിനെസ് അബൌട്ട് ഇറ്റ്. എൻ്റെ വീട്ടിൽ അയ്യോ തുടങ്ങി രേഖ എന്ന് പറയും, എൻ്റെ ഫ്രണ്ട്സ് പറയും, ടോക്കി ഇസ് ടോക്ക് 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 ടോക്ക്, ഐ ലവ് ടു ടോക്ക്. സോ ഇറ്റ്സ് കോൾ ബി ബാക്കി ടോക്കി. ഓക്കെ, വാട്ട് ആർ യു മോസ്റ്റ് പ്രൗഡ് ഓഫ് യുവർ കരിയർ? മൈ പ്രൗഡ്നെസ് ഓഫ് യുവർ വിച്ച് കരിയർ ഐ ഡോണ്ട് നോ യു മെൻറ്റ് അഗൈൻ മെഹ്റ റൈറ്റ് മെഹ്റു റൈറ്റ്.
See, my career is basically, proud is basically to talk about things about which I know in the last so many years I'm working, 20, 23 years. നിങ്ങളെ കുട്ടികൾ പുതിയ കരിയറിലേക്ക് വരുന്ന കുട്ടികളോട് സംസാരിക്കാൻ വരുന്നുണ്ട്. ദാറ്റ് ഇസ് വൈ എന്താ പറയുക, ദ പീപ്പിൾ റെക്കഗ്നൈസിങ് മീ ഫോർ നോട്ട് ഓൺലി ബീങ് എ ടി വി ആങ്കർ ബട്ട് ഓൾസോ ടു ഗീവ് സച്ച് കമ്മ്യൂണിക്കേഷൻ ടിപ്സ്. ദാറ്റ് ഇസ് മോസ്റ്റ് ഇൻഎഫക്റ്റീവ്. അല്ലാതെ ഞാൻ പഠിച്ച കാര്യങ്ങൾ എന്നിൽ മാത്രം ഒതുങ്ങാതെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനൊരു വെന്യൂ ഉണ്ടാവുന്നതും അങ്ങനെ നിങ്ങളെ മറ്റുള്ള ആൾക്കാരെ എന്നെ വിളിക്കുന്നതിനും ഐ എം വെരി പ്രൗഡ് ഓഫ് എവറിബഡി ആൻഡ് ഓൾസോ താങ്ക്ഫുൾ ടു യു ദാറ്റ് യു കോൾ മീ ഫോർ ആൻഡ് ഐ ഡോണ്ട് വോണ്ട് ടു മിസ് ദിസ് ഓപ്പർച്യൂണിറ്റി അറ്റ് ഓൾ ടു ഇന്ററാക്ട് വിത്ത് യു. ഐ റിയലി മിസ് ദാറ്റ് ഇൻ്റെ കോളേജിൽ വന്ന് സംസാരിക്കേണ്ടതായിരുന്നു അത്. പക്ഷേ ഐ വുഡ് ഹവ് ഹാഡ് അറ്റ്ലീസ്റ്റ് 15-20 പീപ്പിൾ കമ്മിങ് ആൻഡ് വിൽ ഹാവ് എ നൈസ് ലാഫ് ആൻഡ് ലൈക് യു നോ തിങ്സ്. പക്ഷേ താങ്ക്സ് ടു ദിസ് കൊറോണ, പക്ഷേ റൈറ്റ് നോ ഐ എം ടോക്കിംഗ് ടു യു. സോ ദാറ്റ് ഇസ് മൈ, ദാറ്റ് ഇസ് വോട്ട് ഹാപ്പിനെസ് അബൌട്ട് മൈ കരിയർ. ഇറ്റ്സ് നോട്ട് പ്രൈഡ്, ഐ എം സോ ഹാപ്പി അബൌട്ട് മൈ കരിയർ. ബേക്കേഴ്സ് സ്ട്രെങ്ത് ആൻഡ് ഗ്രേറ്റസ്റ്റ് വീക്ക്നെസ്. ഓ മൈ ഗോഡ്, ഇറ്റ്സ് എ വെരി ഗുഡ് ക്വസ്റ്റ്യൻ ഹസ്ന. എന്താ പറയുക, ഇപ്പോൾ ഗ്രേറ്റസ്റ്റ് സ്ട്രെങ്ത് ഇസ് ലിസണിങ് ടു ആൻഡ് മേക്കിംഗ് എ പേഴ്സൺ എ വോം. ഓക്കെ, ഞാനൊരു സംസാരിച്ചു കഴിഞ്ഞാൽ ഒരാളടുത്ത് ലൈക്കബിലിറ്റി, അപ്രോച്ചബിലിറ്റി, ദാറ്റ്സ് ഓൾ മൈ മൈ ഗോഡ് മൈ പവർ ഇസ്. ലെറ്റ് മീ ഡു വൺ തിങ്, ഐ വിൽ ഗോ ടു കണക്ട് ദിസ് ടു മൈ ചാർജ്. അല്ലെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ രണ്ട് കട്ടായി പോകും. ഓക്കെ, സോറി. കേക്കുന്നുണ്ടോ? Can you hear me? Yes, ma'am. Okay, sorry. Just cut. Okay. Okay. So, major thing is now, that is a strength of, I think that was my strength all the time, because making sure that people approachability and likability fair, and also oru karyam chekkumba adin uttaram parayanadhu undavu, that is what my strengths are basically, and helping mentality to people, to help and all those things at this one point. Weakness endha nu chela samayathu enikku no parayarunnada. Okay, adhaan ante weakness, how to say no sometimes, especially work ella joli nammal edirukkanu thonum. Sometimes I said vendayirunnilla pulivaranallo ennu thonunna oru sambhavam undu, and sometimes chela samayathu javikkum idippa parayana ennu pinna parnja pattilla ennu no. And ചില സമയത്ത് എനിക്ക് പെട്ടെന്ന് നമ്മൾ ദിസ് ഹാസ് ടു ബി റെസ്പോണ്ടഡ് നൗ എന്ന് പറയുമ്പോൾ, ചില പീപ്പിൾ ഇൻ മൈ ലൈഫ് എസ്പെഷ്യലി മൈ കൊളീഗ്സ് വിൽ ഹെൽപ്പ് മീ സേ ഇപ്പം വേണ്ട രേഖ, ലെറ്റ് ഇറ്റ് ടേക്ക് സം ടൈം, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അത് പറഞ്ഞാൽ മതി, ഇപ്പം പറയണ്ട എന്ന് പറഞ്ഞ ഒരു ഇതിന്. അപ്പം ആ വീക്ക്നെസ്സിനെ ഞാൻ കുറേ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ബട്ട് സ്ട്രെങ്ത് ഇസ് ബേസിക്കലി അപ്രോച്ചബിലിറ്റി ആൻഡ് ലൈക്കബിലിറ്റി ടുവേർഡ്സ് ഈച്ച് അതർ. നമുക്കും ഇഷ്ടമാവണം, അവർക്കും തന്നെ ഇഷ്ടമാവണം. അടുത്ത ക്വസ്റ്റ്യൻ, ഇഫ് യു വർ നിരുപമ ഫ്രം, how old are you? Oh my god, Manju. Okay, how would your, can you read out from my opinion on the question, who decides the deadline for a woman's dream? Nobody decides, nobody decides a deadline for a woman's dream. I know a lady who's 83 year old who's running in my beach. Yan ende veetinte valare aduthana Besanagar beach ippa povarilla. Yan raavile nadakkan pona samayathu oru 83 year old lady odanana, literally wearing a nice shorts and കെട്ടിട്ട് കട്ട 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 ജോഗിങ് ഇൻ ദ മോർണിംഗ്. എനിക്ക് അവരുടെ അടുത്ത് എത്താൻ പറ്റില്ല, അറിയോ. സോ അത് അങ്ങനെ ഒരു ഡ്രീം ഉണ്ടല്ലോ. അപ്പൊ അത് അതാണ് ഞാൻ ചോദിക്കുക, വാട്ടി വാട്ട് ഇസ് ദ, ഐ വോണ്ട് ടു ബി ലൈക്ക് ദിസ് ഇയർ, ഐ വോണ്ട് ടു ബി ഫിറ്റ്. അപ്പൊ ആ ഒരു സംഭവം ഉണ്ടല്ലോ, എൻഷുറിംഗ് ദാറ്റ് യു ആർ ഡൂയിങ് ദ ബെസ്റ്റ്, അതിന് ഒരു ഒരാളിന്റെ ഡെഡ് ലൈൻ കണക്കാക്കാൻ പറ്റില്ല, നോട്ട് ഇവൻ ഹസ്ബൻഡ്, റൈറ്റ്. അതാണല്ലോ അത് ഉണ്ടായത് നിരുപമാന്റെ ക്യാരക്ടർ, അത് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിക്കോളുന്നില്ല, ബട്ട് ഉണ്ടായി കഴിഞ്ഞാൽ സംടൈംസ് യു കെൻ നോട്ട് ഹോൾഡ് യു ബാക്ക്. What do you think about the current social situation in India? Intolerance. That's a very good question. Intolerance is always, you know, it depends on people to people, okay? നിങ്ങളായിട്ട് ആൾക്കാർക്ക് എന്താ ചെയ്യാൻ പറ്റാച്ചെങ്കിൽ, ഐ തിങ്ക് യു ഡു നോട്ട് ബി, യുനോ, ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് വിളിക്കുന്ന യുനോ ആൾക്കാരുണ്ട്, അതായത് ഈ ഫേക്ക് ന്യൂസുകൾ പരത്തുന്ന, അതിൽ നിന്ന് ഇൻടോളറൻസ് കറക്റ്റ് ചെയ്യാവുന്ന. സോ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, നിങ്ങൾ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ ഇത് ഏതോ ഇത് എന്താ പറയുക, ഫേക്ക് ആണോ, ഇത് ഓതന്റിക് ആണോ എന്ന് കണ്ടുപിടിക്കാൻ ഒരു രണ്ട് വീട് നിങ്ങൾ നോക്കണം. യുനോ, ഫോർ എക്സാമ്പിൾ, ഒരു ഒരു ഇന്ന് ഒരു ഒരു ന്യൂസ് വന്നു, ഐ എം നോട്ട് ടെലിങ് വാട്ട് ന്യൂസ് ഇറ്റ് ഇസ്, ബട്ട് ഐ ചെക്ക് ആൻഡ് ഐ ന്യൂ ദാറ്റ് ഇറ്റ് ഇസ് ഫേക്ക്. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ വക അത് മുന്നോട്ട് കയറും. നിങ്ങളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ ഈ ഇവിടുന്ന് എടുത്ത ഫോർവേഡ്, ഈ കുപ്പ എടുത്ത് ആ കുപ്പയിൽ കിട എന്നുള്ള ഒരു ഫോർവേഡ് ഉണ്ടല്ലോ വാട്സപ്പ്, അതില്ലാണ്ടിരിക്കുക.
ആൻഡ് വാട്സ്ആപ്പ് യൂണിവേഴ്സിറ്റി എന്നുള്ള ന്യൂസുകൾ വിശ്വസിക്കാതിരിക്കുക, ഫേക്ക് ന്യൂസിന് വീഴാതിരിക്കുക. ജാതി ആവട്ടെ, പൊളിറ്റിക്കൽ ആവട്ടെ, ഐഡിയോളജി ആവട്ടെ, ഐ മീൻ ഞാൻ മോസ്റ്റ് ഓഫ് ദ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി വന്ന ആളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല ചില സമയത്ത്. സോ നമ്മൾ മിണ്ടാട്ടിരിക്കുന്നത് വിത്ത് മൗനം വിദ്വാനും ഭൂഷണം. സോ ഐ കെപ്റ്റ് വളരെ നല്ല ക്ലോസസ്റ്റ് ആയിട്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സിന്റെ ഒരു ഗ്രൂപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു, യുനോ. ആൻഡ് ഐ ഞാൻ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയാണ് ആ ഗ്രൂപ്പ് ചേർന്നത്. ഐ ഡിഡ് നോട്ട് വോണ്ട് ടോക്ക് അബൌട്ട് ഇൻടോളറൻസ് ഓഫ് ആൻഡ് പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ്. അത് അതിന് നമുക്ക് വൈകുന്നേരം ഇഷ്ടംമാതിരി ന്യൂസ് ചാനൽ തുറന്നിരിക്കരുത്, കണ്ട പോലെ. സോ ഐ ഗോട്ട് ഔട്ട് ഓഫ് ഇറ്റ്. ഐ സെഡ് നോ, ദിസ് ഈസ് നോട്ട് ദ പീപ്പിൾ ഐ ന്യൂ. ഐ നോ ബോത്ത്, ദേ വർ ഓൾ ബോയ്സ്. ആൻഡ് ഐ സെഡ് ദീസ് ആർ ബോയ്സ് ഐ ന്യൂ ഫോർ എ ഡിഫറെന്റ് റീസൺ. ഐ ഡോണ്ട് വോണ്ട് ടു ബി അസോസിയേറ്റഡ് വിത്ത് അങ്ങനത്തെ ഒരു, ഞാൻ അവർ പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല, പക്ഷേ എവറി ഡേ ഇത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. സോ ഐ തോട്ട് ഓക്കെ ഫൈൻ, ഇറ്റ്സ് ദ ബെസ്റ്റ് വേ ടു, ആൻഡ് മൈ റെസ്പെക്ട് ഫോർ ദ സ്റ്റിൽ ദർ ഐ ലൈക്ക് ദം. I got out of it. ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളായിട്ട് ന്യൂ ജനറേഷനിൽ ഈ ഇൻടോളറൻസ് എന്ന് പറയുന്ന ഒരു സാധനം, ഇറ്റ്സ് ടു മച്ച്. ആൻഡ് എടുത്താ കുടിക്കാൻ മരിക്കുക എന്ന് പറയുന്നതെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ അതിന്റെ പാർട്ട് ആവാതിരിക്കുക എന്ന് പറഞ്ഞില്ല. ഓൾറെഡി നടന്നു ചെയ്യുന്നു. ദർ ഇസ് നോ വേ വി ക്യാൻ കൺട്രോൾ അബൌട്ട് ഇറ്റ്. ദർ ആർ സം സെക്ഷൻസ് ഓഫ് സൊസൈറ്റി വി ആർ ലക്കി ദാറ്റ് വി ആർ ഇൻ ദിസ് പാർട്ട് ഓഫ് ദ വേൾഡ് വിച്ച് വി ഡു അണ്ടർസ്റ്റാൻഡ് വി ഓൾസോ റീഡ്. അപ്പോൾ അങ്ങനെ മനസ്സുകൊണ്ട് റീഡിങ്ങിലേക്ക് മനസ്സ് കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എനി അതർ ക്വസ്റ്റ്യൻ? How to maintain a positive atmosphere and so-called positive vibe? How can you turn a negative situation into a positive one? ആരാണ് നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ടാക്കുന്നത്? നമ്മൾ അറിയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ്. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ ഡെവലപ്മെന്റ് പ്രധാനപ്പെട്ട ഉദ്ദേശം, എന്നെ പലപ്പോഴും പല സിറ്റുവേഷനിലും വിളിക്കുന്ന, അവളെ വിളിച്ചാൽ അവൾ ശരിയാക്കും, പിന്നെ ഏക ഷീ വിൽ ഡു സംതിങ്. അതെന്താ വെച്ചാൽ എല്ലാവർക്കും ലൈക്കബിലിറ്റി ഉണ്ടാവുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ ഒരാൾ കേൾക്കും എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, ഐ എം അണ്ടർസ്റ്റാൻഡിംഗ് ദർ ഓക്കെ ഫൈൻ, ദിസ് ഇസ് ഗോയിങ് ടു ബി ട്രിക്കി, ഓ ദിസ് പേഴ്സൺ വിൽ നോട്ട്. സോ യു ഡിസൈഡ് വാട്ട് ഇസ് യുവർ ഓഡിയൻസ് ആൻഡ് വാട്ട് ഇസ് യുവർ പെർസ്പെക്റ്റീവ്, വാട്ട് ഇസ് യുവർ ഡിസിഷൻ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്കൊരു ഇതാണ് എൻ്റെ, നിങ്ങൾക്ക് എല്ലാവരും എടുത്തോളും ഇല്ല കേട്ടോ, ഐ എം ടെലിങ് യു. പക്ഷേ പോസിറ്റീവ് വൈബ് കൊണ്ട് പല പ്രാവശ്യം നമ്മൾ പല അടികളും ഞാൻ ഇതാക്കിയിട്ടുണ്ട്. പല എന്താ പറയുക, ഹസ്ബൻഡ് വൈഫ് പ്രോബ്ലംസ് ഓർ സംതിങ്, ഞാനിങ്ങനെ മീഡിയേറ്റർ നിൽക്കുന്നല്ല, പക്ഷേ ചില സമയത്ത് വയ്ക്കും യു ഓൾസോ ലുക്ക് ഇൻ ടു അദർ പേഴ്സൺസ് പെർസ്പെക്റ്റീവ്, അദർ പേഴ്സൺ വിൽ ബി റൈറ്റ്. അങ്ങനെ ഞാൻ അങ്ങനെ എടുത്ത് ചാടുന്ന ഒരാളാണ് സാധാരണ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു യു അണ്ടർസ്റ്റാൻഡ് അദർ പെർസ്പെക്റ്റീവ് ഓൾസോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു പറഞ്ഞതരാളപ്പോൾ നമുക്ക് ലുക്കിപ്പാൻ മേ ബി ഐ ആം സ്ട്രോങ്, യു നോ. പിന്നെ സോറി പറയാൻ എളുപ്പമായിട്ടുണ്ടെങ്കിൽ വലിയ പാതി പ്രശ്നം തീരും. ഐ എം സോറി അബൌട്ട്, ഐ മെയ്ഡ് എ മിസ്റ്റേക്ക്. ഞാൻ ഓഫീസിൽ ചെയ്യുന്ന കാര്യമാണ്. ചില പേരുണ്ട് ജന്മം ഉണ്ടെങ്കിൽ സോറി പറയില്ല, അവരുടെ തെറ്റ് തന്നെയായിരിക്കും. പക്ഷേ ഐ സേ ഓക്കെ ഫൈൻ, ഐ ആം സോറി, ഐ വിൽ ബി കെയർഫുൾ ഇൻ ദ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാണ്ടല്ലോ ഹാഫ് ഓഫ് ദ നെഗറ്റിവിറ്റി വിൽ കം ഇൻ ടു പോസിറ്റീവ് വൈബ്സ്. പിന്നെ നിങ്ങൾ ജോലിക്ക് കയറുമ്പോൾ ഒരാൾ 100 വലിയ മെയിൽ നിങ്ങൾക്ക് ചീത്ത വിളിച്ച് ചെയ്യുക, അതിൻ്റെ 1000 വേർഡ് തിരിച്ചയക്കാതെ പിക്കപ്പ് ദ ഫോൺ ആൻഡ് സ്പീക്ക്, പാതി പ്രശ്നം തരും. എന്നിട്ട് നിങ്ങൾ സി വി സ്പോക്ക് അബൌട്ട് ദിസ്, ഐ വിൽ ബി കെയർഫുൾ ഇൻ ദ ഫ്യൂച്ചർ, അല്ലെങ്കിൽ ലെറ്റ് അസ് ടേക്ക് ദിസ് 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 എന്ന് പറഞ്ഞാൽ അല്ലാണ്ട് അങ്ങനെ ഒരു 10 മെയിൽ, അപ്പൊ അല്ലെങ്കിൽ ഒരു 20 മെയിൽ ആവശ്യമില്ല. വെറുതെ നെഗറ്റിവിറ്റി ആൻഡ് വേസ്റ്റ് ഓഫ് ടൈം. അടുത്ത ക്വസ്റ്റ്യൻ, ക്യാൻ യു ടോക്ക് അബൌട്ട് എ റിയൽ ഫെയിലിയർ യു ഹാവ് ഹാഡ് ആൻഡ് ഹൗ യു ഫേസ്ഡ് ഇറ്റ്? ഫെയിലിയർ കുറെ ഫെയിലിയേഴ്സ് ഉണ്ട് ലൈഫില്. അങ്ങനെ എല്ലാം പെർഫെക്ഷൻ നമ്മുടെ ലൈഫിലില്ല. My first failure was when I wanted to join Palakkad Victoria College for MSc Entomology. I did not get it. I had mark and all. 10.82% mark undayirunnu. Adu illa mark kattu enikku. Pakshe enikku kittilla. Annadu first failure aayirunnu enikku. Okay? But then I got into a college in Calicut, which was St. Joseph Devagiri, which was a boys college, and I was a two or three women in the college. Appo I did environmental science and I was so happy because it was one of the fantastic colleges I studied. ആദ്യത്തെ ഫെയിലിയർ ഞാനത് തിരിച്ചു. അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കും എവറിഥിങ് ഹാപ്പൻസ് ഫോർ ഗുഡ്. ഓക്കെ, സെക്കൻഡ്, ഐ ഡിഡ് നോട്ട് ഗെറ്റ് ഇൻ ടു UGC. മൈ മോം ഈസ് എ പ്രൊഫസർ. അമ്മയ്ക്ക് ഞാൻ പഠിപ്പിക്കണം, എന്നെ ടീച്ചറാക്കണമെന്നായിരുന്നു. ലെക്ചറാക്കി ഞാൻ കോളേജിൽ പോയി പഠിപ്പിക്കണം തന്നെയായിരുന്നു. പക്ഷേ ഞാൻ വേണ്ടി നിങ്ങൾക്ക് ടീച്ചറായി വന്നാലേ, അപ്പോൾ പഠിക്കാൻ പറ്റി. എനിക്ക് UGC ഞാൻ ക്ലിയർ ചെയ്തില്ല. പക്ഷെ അന്നത്തെ ദിവസമാണ് എനിക്ക് ഏഷ്യാനെറ്റിൽ നിന്ന് ഇന്റർവ്യൂ ലെറ്റർ വരുന്നത്. ഇന്റർവ്യൂ ലെറ്റർ ഞാൻ അതിന് പോകുന്നു. ആൻഡ് ഐ ഗോട്ട് ഇൻ ടു ഏഷ്യാനെറ്റ് ആൻഡ് ഐ ഗോട്ട് ഇൻ ടു ദിസ്. നൗ ഐ എം ടോക്കിംഗ് ടു യു. സോ ഐ അന്നെനിക്ക് ഭയങ്കര അയ്യോ തോറ്റേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നു. ഫെയിലിയർ വാസ് ഫെയിലിയർ. പക്ഷേ നൗ അറ്റ് ദിസ് പോയിന്റ് ഓഫ് ടൈം ഐ ഡോണ്ട് തിങ്ക് എനിത്തിങ് അ ഫെയിലിയർ ക്യാൻ ടേൺ ഇൻ ടു പോസിറ്റിവിറ്റി ജസ്റ്റ് ബിക്കോസ് യു തിങ്ക് ദാറ്റ് യു ക്യാൻ ടേൺ ദാറ്റ് ഇൻ ടു പോസിറ്റിവിറ്റി. ഓക്കെ, സോ അത് അത് ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. ഐ മീൻ അപ്പം ഫെയിലിയർ തോന്നിയാലും ചിലപ്പോൾ നമുക്ക് ദൈവം അതിനായിരിക്കും നമുക്ക് തന്നിട്ടുണ്ടാവുക. അങ്ങനെ എവറിഥിങ് ഹാപ്പൻസ് ഫോർ ഗുഡ്. ഈസ് ഇറ്റ് ലൈക്ക് ഹിയറിംഗ് യുവർ ഓൺ ഓഡിയോ ഇൻ വാട്സ്ആപ്പ്? വാട്ട് വാസ് യുവർ എക്സ്പീരിയൻസ് വൈൽ വാച്ചിങ് യുവർ ഓൺ ഷോ ഫസ്റ്റ് ടൈം? അന്ന് വാട്സപ്പ് ഒന്നും ഇല്ലല്ലോ.
That's a good question, Mohammed. Is it like hearing your enda audio? Enda vittlarku enda audio kaakrundalle, because I talk a lot. ആദ്യത്തെ ഷോ കാണുന്ന ടെലിവിഷനിൽ എൻ്റെ ക്വിസ് ആയിരുന്നു. അന്ന് ഞാൻ ഒരു എമണ്ടക്കൻ തെറ്റുപറ്റിച്ചു. ഐ ആസ്റ്റ് ക്വസ്റ്റ്യൻ ആൻഡ് ഐ ഗേവ് എ റോങ് ആൻസർ. അതുകൊണ്ട് എനിക്ക് നല്ല ചീത്തകെട്ടി ആയിരുന്നു പ്രശ്നം. നിങ്ങൾ എന്താണ് ഇങ്ങനത്തേക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന് വെച്ച് തന്നെ സയൻസ് അറിയുന്ന കുറേ ടീച്ചർമാരൊക്കെ എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞു. ഒരു വിറ്റമിൻ ക്വസ്റ്റ്യൻ ആയിരുന്നു, വിറ്റമിൻ കെ ആയിരുന്നു ആൻസർ, ബട്ട് ഐ സെഡ് വിറ്റമിൻ ഇ ആൻഡ് അതെനിക്ക് നല്ല ചീത്ത കെട്ടി. അപ്പോൾ അതിന് എനിക്ക് സോ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും മൈ വോയിസ് വാസ് വെരി ഡിഫറെന്റ്. എനിക്ക് എൻ്റെ ശബ്ദമല്ല, പലർക്കും ടി വിയിൽ കേൾക്കുന്ന ശബ്ദം കുറേ ഡിഫറെൻ്റ് ആണ്, കുറച്ചും കൂടിയും നേസൽ അത് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് എന്നൊന്നും ഞാൻ ഇങ്ങനെ കേൾക്കാറില്ല കേട്ടോ. ഇറ്റ്സ് എ വെരി ഗുഡ് ക്വസ്റ്റ്യൻ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഡിഡ് ഐ മിസ് എനി ക്വസ്റ്റ്യൻ ഇടയിൽ? എനി ഡ്രീം പ്രോജക്ട്സ്? ആ പറയൂ. Any dream project? Hello? I can hear you. May I ask the questions that are missed in between? Yeah, please go ahead. Okay, Fatima has asked, what do you see the most challenging aspect of this job? Making your ideas, sometimes, you know, nammale idea ethrakke parnju koduthalum, sometimes your ideas are not accepted. So accept ചെയ്യാത്ത സമയത്ത് വി ഫീൽ സം കൈൻഡ് ഓഫ് ഓ മൈ ഗോഡ് ഇത്രയൊക്കെ ചെയ്തിട്ടും, ഐ മീൻ വൈ മൈ തിങ് വാസ് നോട്ട് ആക്സെപ്റ്റഡ്. ബട്ട് മേ ബി വെൻ യു സീ ദ ബിഗർ പിക്ചർ യു അണ്ടർസ്റ്റാൻഡ്. ബട്ട് ദാറ്റ് ടൈം യു ഫീൽ ദാറ്റ് യു നോ എൻഷുവറിംഗ് ദാറ്റ് ദിസ് ഇസ് വാട്ട് ദ ഗൈഡ് ലൈൻസ് ആർ, ദിസ് ഇസ് വാട്ട് യു ഷുഡ് ബി ഡൂയിങ് എന്ന് ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന സമയത്ത് അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, സോ ദെൻ ഇറ്റ് ബിക്കംസ് ചാലഞ്ചിങ്. ദാറ്റ് ഇസ് എ തിങ് അതർവൈസ് ഫോർ എ കമ്മ്യൂണിക്കേഷൻ പേഴ്സൺ ദ മോസ്റ്റ് ചാലഞ്ചിങ് പാർട്ട് ടു മേക്ക് ദം അണ്ടർസ്റ്റാൻഡ് ദ ദിസ് ഇസ് എ ഫംഗ്ഷൻ വിച്ച് ഇസ് ബേസിക്കലി യു നോ basically touching entire employees. So my interference or my ideas are actually to be asked for and also to be learned for, because there are some reasons which you're talking about. Appa chela samayathu avare parnju manasilakkan pattarilla, because avarku then njan pidicha moyil moonu kombu, appo adu moonu alla ithrey ullu kombu ennu nammal manju manasilakki kodukkan oru samayam undavum. Sometimes adu challenging aanu, but most of the people understand. It's not like, you know, but sometimes in a ടെലിവിഷൻ ഇൻഡസ്ട്രി സംസ് യെസ് ടൈമിംഗ്, മറ്റുള്ളവരുടെ സമയം, ആ സമയത്തൊക്കെ നമുക്ക് ചോദിക്കുമ്പോൾ ഓക്കെ ഫൈൻ, ഭയങ്കര ചാലഞ്ചിങ് ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളത് ഇറ്റ്സ് എ ടീം വർക്ക്, നമ്മൾ മിണ്ടാണ്ടിരിക്കണം, ബിക്കോസ് യുവർ ടൈം ഇസ് ഗിവൺ ടു ദം, യു നീഡ് ടു ബി അറ്റ് പീസ്. അടുത്ത ചോദ്യം. എനി ഡ്രീം പ്രോജക്ട് യു ആർ ഡൂയിങ് ഓൺ? എന്റെ ഡ്രീം പ്രോജക്ട് ഐ ടോൾഡ് യു, ഐ വോണ്ട് ടു ബിക്കം എ വുമൺ ആന്റർപ്രണർ സൂൺ, ആൻഡ് ഐ വോണ്ട് ടു എംപ്ലോയ് ആസ് മച്ച് വിമൻ, സ്മാർട്ട് വിമൻ വിത്ത് മീ. അങ്ങനൊരു എനിക്കൊരു ആഗ്രഹമുണ്ട്. ആൻഡ് എനി സ്മോളർ തിങ്സ്, അതായത് കൂടുതലായിട്ടും മറ്റെന്താ പറയുക, വിമൻ എംപവർമെന്റിന് വേണ്ടി ഭയങ്കര ടിപ്പിക്കൽ വിമൻ എംപവർമെന്റ് മറ്റില്ല ഞാൻ സംസാരിക്കുന്നത്, ബട്ട് അറ്റ്ലീസ്റ്റ് ഐ എൻഷുർ മേക്ക് ഫൈവ് പീപ്പിൾ വർക്ക് വിത്ത് മീ, ദോസ് ഫൈവ് പീപ്പിൾ ആർ എംപവർ ഫോർ ദ ലൈഫ്. ദാറ്റ്സ് വാട്ട് മൈ ഡ്രീം പ്രോജക്ട് ഇസ്. സോ മാം, ഐ ഗെസ് വി ആർ ഓൾമോസ്റ്റ് ഡൺ. ഓക്കെ. Okay, so before concluding, let's release the poster of next guest who are coming for the next interview session. So I would like to invite Mushraf to present it on screen. Thank you everybody, thank you so much for inviting me, and if you have any questions more, please connect me with the Facebook. I'd very very njan thanneyana mail aikkar, so ensure that you have any questions, please talk to me. I'm very happy to support you for anything you want to. Can I log off? Thank you, ma'am. Thank you for remarking your glorious presence here today with us. Thank you so much. Thank you. Bye-bye. Bye, everybody.